Hey all, welcome to Van Life സീരീസിലെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാൻ ലൈഫ് സീരീസിൻ്റെ ആദ്യത്തെ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരുപാട് ആളുകൾക്ക് അത് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. കാരണം ആ വീഡിയോ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് എൻ്റെ വാൻ ലൈഫ് കമ്മ്യൂണിറ്റിയിലെ ആളുകളുടെ റിക്വസ്റ്റ് പ്രകാരം വാൻ ലൈഫ് ചെയ്തിട്ട് വാൻ ലൈഫിൻ്റെ വാൻ ബിൽഡിങ്ങിൻ്റെ പരിപാടി എത്രത്തോളം എത്തി എന്ന് അവരെ അറിയിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത വീഡിയോ ആയിരുന്നു. അത് കാരണം തന്നെ എന്താണ് വാൻ ലൈഫ് എന്നോ എന്തുകൊണ്ട് വാൻ ലൈഫ് എന്നുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ആ ഒരു കാരണം കൊണ്ട് ഒരുപാട് പേർക്ക് ഡൗട്ട് വന്നു എന്താണ് സംഗതി എന്നുള്ളത്. അപ്പോൾ അവർക്ക് അറിയാൻ വേണ്ടിയിട്ട് വാൻ ലൈഫിനെ കുറിച്ചിട്ട് ഒന്നും അറിയാത്ത ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോയിൽ എന്താണ് വാൻ ലൈഫ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയും. നമുക്കറിയാം യാത്ര ചെയ്യാൻ എല്ലാ ആളുകൾക്കും ഇഷ്ടമാണ്. നമ്മൾ യാത്ര ചെയ്യാനായിട്ട് ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് അതിൽ നിന്നൊരു ബ്രേക്ക് എടുത്തിട്ട് എപ്പോഴേലും കിട്ടുന്നൊരു ബ്രേക്കിലാണ് യാത്ര ചെയ്യുന്നത്. ആ ഒരു യാത്ര വളരെയധികം നല്ല രീതിയിൽ എല്ലാവരും ആസ്വദിക്കും. പക്ഷേ അവർക്ക് ത്രൂ ഔട്ട് ലൈഫിൽ ഒരുപാട് യാത്രകൾ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് യാത്രകൾ തന്നെ ചെയ്യണം എന്നുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. ഒരു യാത്ര കഴിയുമ്പോഴേക്കും അടുത്ത യാത്രയെക്കുറിച്ചുള്ള പ്രിപ്പറേഷൻ എല്ലാവരും നടത്തി തുടങ്ങും. അടുത്തത് എങ്ങോട്ട് എന്നുള്ളത് എന്ന് വെച്ചാൽ ബേസിക്കലി അവർക്ക് ഇനിയും യാത്രകൾ ചെയ്യണം. അപ്പോൾ ത്രൂ ഔട്ട് ലൈഫ് യാത്ര ചെയ്യുന്നൊരു സങ്കല്പമാണ് വാൻ ലൈഫ് അല്ലെങ്കിൽ മോട്ടോർ ഹോം എന്നുള്ള കൺസെപ്റ്റ്. മോട്ടോർ ഹോം എന്ന് പറഞ്ഞാലും ഒരു മോട്ടോറിനെ നമ്മൾ ജീവിക്കുന്ന വീട് പോലെ മാറ്റി തീർത്ത് അതിൽ തന്നെ ജീവിച്ച് യാത്ര ചെയ്ത് മുന്നോട്ട് പോകുന്നൊരു പരിപാടിയാണ്. അപ്പോൾ നമ്മളുടെ ഒരു ചുറ്റുപാടനുസരിച്ച് മോട്ടോർ ഹോം ആയാലും വാൻ ലൈഫ് ആയാലും അതിന് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇവിടെ നമുക്ക് ലീഗലി ഒരുപാട് പ്രോബ്ലംസ് വാൻ ലൈഫിനുണ്ട്. അതുപോലെ തന്നെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഇഷ്യൂസ് ഉണ്ടാവാം, ഫൈനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടാവും, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് വരും. അപ്പോൾ തൽക്കാലം നമ്മൾ ഇത് നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരുപാട് വിദേശ രാജ്യങ്ങളിലുള്ള ആളുകളുടെ അമേരിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതൊക്കെ കുറേയും കൂടി എല്ലാ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളത് എത്രത്തോളം അത്ര അവരുടെ വീഡിയോകൾ കണ്ടിട്ട് നമുക്ക് എത്രത്തോളം അത് നമ്മളുടെ ലൈഫിൽ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു എക്സ്പെരിമെൻ്റൽ സംഗതിയാണ് ഇപ്പോൾ നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഏകദേശം 1 വർഷത്തിൽ മേലെ ആയിട്ട് വാൻ ലൈഫ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ബുൾജെറ്റ് പറഞ്ഞൊരു ടീമുണ്ട്. ഇത് കൂടാതെ തന്നെ ഒരുപാട് ആളുകൾ കേരളത്തിൽ ഈ ഒരു സ്വപ്നം മനസ്സിൽ കൊണ്ട് താലോലിച്ച് വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം അവരുടെ നേരത്തെ പറഞ്ഞ പോലെ ഫൈനാൻഷ്യൽ ഇഷ്യൂസും പേഴ്സണൽ ഇഷ്യൂസും ഫാമിലി ഇഷ്യൂസും അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് കാരണം ആർക്കും ഇതിന് മുന്നോട്ട് വരാൻ പറ്റിയിട്ടില്ല. പക്ഷേ ആ 2 ചെറുപ്പക്കാർക്ക് അവർക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി. അവർക്ക് വേറെ കോംപ്ലിക്കേഷനൊന്നും ഇല്ലാതെ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി. അവർ ഇപ്പോൾ അത്യാവശ്യം കേരളത്തിൽ അറിയപ്പെടുന്നൊരു ടീമാണ് ഈ ബുൾജെറ്റ് എന്ന് പറഞ്ഞ ടീം. കേരളത്തിൽ ഇന്ന് ഈ ബുൾജെറ്റ് കൂടാതെ തന്നെ പല ആളുകളും നമ്മുടെ അറിവിൽ ഉള്ള പല ആളുകളും ഷോർട്ട് ട്രിപ്പായിട്ട് വാൻ ലൈഫ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ത്രൂ ഔട്ട് ഇവർ ഏകദേശം 1 വർഷത്തോളമായി. അതൊക്കെയാണ് ഒരു വാൻ ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കേരളത്തിൽ വാൻ ലൈഫ് കമ്മ്യൂണിറ്റി കണ്ടൊരു കമ്മ്യൂണിറ്റി ഞങ്ങൾക്കുണ്ട്. ആ കമ്മ്യൂണിറ്റിയിൽ ഏകദേശം 30ഓളം പ്രൊജക്റ്റുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് വാൻ ലൈഫിന് വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടെമ്പോ ട്രാവലർ ആയാലും ഒമ്നി ആയാലും പിന്നെ അതേപോലെ ഇന്നോവ ആയിട്ടും അങ്ങനെ സെൻ കാറിൽ പോലും വാൻ ലൈഫ് രീതി അല്ലെങ്കിൽ മോട്ടോർ ഹോം സങ്കല്പം നടത്തുന്നുണ്ട്. അപ്പോൾ അതാണ് വാൻ ലൈഫ്. എന്തുകൊണ്ട് വാൻ ലൈഫിനും ഇതൊരു ജിപ്സി ലൈഫ് പോലത്തെ ഒരു കൺസെപ്റ്റാണ്. നമുക്കറിയാം ജിപ്സികൾ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്ത് ആ സ്ഥലത്തെത്തി അവിടെ കുറച്ചു കാലം ജീവിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോകുന്ന രീതിയാണ്. ഇന്നും ലോകത്തിൻ്റെ പല ഭാഗത്തും മൃഗങ്ങൾ ഉപയോഗിച്ചിട്ട് പോലും റൈഡ് നടത്തുന്ന ജീവിതത്തിൽ ഒരു സ്ഥലത്ത് പോയിട്ട് ജീവിക്കുക, ആ മൃഗങ്ങളുടെ പാല് ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കുക, അവരുടെ അറുത്ത് കഴിക്കുക, എന്നിട്ട് അടുത്ത മൃഗങ്ങളുണ്ടാകുമ്പോൾ അവരുടെ യാത്ര ചെയ്യുക, അങ്ങനെ യാത്ര ചെയ്യുന്ന ആളുകൾ ഇന്നും ലോകത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള പല വീഡിയോസും യൂട്യൂബിലുണ്ട്. ഇതൊക്കെ കണ്ട് വളരെയധികം താല്പര്യമായിട്ട് അങ്ങനെയുള്ള ഒരു ലൈഫ് നമുക്കും വേണ്ടേ എന്നുള്ള കൺസെപ്റ്റിൽ വാൻ ലൈഫിനെ കുറിച്ച് ചിന്തിച്ച് നടക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു ആഗ്രഹമാണ് ഇതേപോലുള്ള സംഗതി. അതേപോലത്തെ ഒരു ആഗ്രഹത്തിനുള്ളൊരു സാധ്യത എൻ്റെ ജീവിതത്തിലും എനിക്ക് തുറന്നു കിട്ടിയപ്പോൾ ഞാനതിനായിട്ട് ഇറങ്ങി. ഞാൻ ചെയ്യുന്ന വണ്ടി മാരുതിയുടെ ഈക്കോ ആണ്. ഈക്കോയിൽ നമ്മൾ ഇപ്പോൾ തൽക്കാലം ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ ഒരു ബെഡ് സെറ്റപ്പാണ്. ഈ ബെഡ് സെറ്റപ്പിൻ്റെ ഉള്ളിൽ നമുക്ക് കുക്ക് ചെയ്യാനുള്ള ഗ്യാസ് സ്റ്റോപ്പും കൂടാതെ വാഷ് ബേസിനും ചെറിയൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ ഉപയോഗിക്കുന്ന ടോയ്ലറ്റും ഒരുപാട് സ്റ്റോറേജും ഒക്കെ ആയിട്ടുള്ളൊരു സെറ്റപ്പിന് വേണ്ടിയിട്ടുള്ള കബോർഡ് വർക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് കൂടാതെ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൽ ഒരുപാട് ആക്സറീസ് വരണം. ആ ആക്സറീസൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് ഒരു ലീവിങ് സ്പേസായി കൺവേർട്ട് ആവും.
അപ്പോൾ ഇന്ന് നമ്മൾ വാൻ ലൈഫിൻ്റെ ഇതിൽ ഇത് കൂടാതെ ചെയ്യാൻ പോകുന്നത് ഒരു ബോട്ടിംഗ് ഇതാണ്. വാൻ ലൈഫിൽ നമ്മളിപ്പോൾ പല സ്ഥലങ്ങളും പോവുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഇതുപോലുള്ളൊരു ബോട്ട് നമ്മളെ കയ്യിലുണ്ട് വെച്ചെങ്കിൽ നമുക്ക് ഇത് എയർ പ്രസ് ചെയ്ത് എയർ ഫില്ല് ചെയ്യുന്നതാണ്. നമുക്ക് ഇലക്ട്രിക് പമ്പ് ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ ഫില്ല് ചെയ്യാം. അങ്ങനെ ഫില്ല് ചെയ്തിട്ട് ഇതിൽ വേണമെങ്കിൽ നമുക്ക് പുറത്ത് പോയിട്ട് വല്ല പുഴയൊക്കെ കാണുന്ന സമയത്ത് അതിലേക്ക് എടുത്ത് ചാടാനും അല്ലെങ്കിൽ വല്ല കായൽ കണ്ടാൽ അതിലേക്ക് തുഴഞ്ഞു പോകാനൊക്കെ ആയിട്ടുള്ള സൗകര്യം ഈ ഒരു ബോട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു റിവ്യൂ കൂടിയാണ് ചെയ്യുന്നത്. ഇത് എത്രത്തോളം നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രസം ഉണ്ടായിരിക്കും എന്നറിയാൻ നമ്മൾ പിള്ളേരിനൊക്കെ ഒന്ന് കുളത്തിൽ പോയിട്ട് ഒന്ന് തുഴഞ്ഞു നോക്കുകയാണ്. അതാണ് ഈ വീഡിയോയുടെ രണ്ടാമത്തെ വാൻ ലൈഫ് സീരീസിൻ്റെ രണ്ടാമത്തെ വീഡിയോയുടെ രണ്ടാമത്തെ ഭാഗത്തിൽ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഈ ബോട്ടിലാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. തലേ ദിവസം തന്നെ പറഞ്ഞിരുന്നു നമ്മളിങ്ങനെ നാളെ പോകുന്നുണ്ട്. അതുകാരം തന്നെ കുട്ടികളെല്ലാം വളരെ ഉഷാറാണ്. അവർക്ക് ഉറക്കം കിട്ടിയെന്നറിയില്ല. കാറ്റടിയൊക്കെ മാനുവലായിട്ട് നമ്മൾ ആദ്യം കുറച്ച് ചെയ്തു വെച്ചു, അതിനുശേഷം ബാക്കി ഫൈനലായിട്ട് ഒന്നുകൂടിയും പവർഫുള്ളാക്കി വെച്ച്. ഇനി നമ്മൾ ഈ സാധനം നമുക്ക് നമ്മുടെ വണ്ടിയുടെ മേലെ വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ഉള്ളിലും വെക്കാം. മേലെ വെക്കുകയാണെങ്കിൽ കെട്ടി വെച്ചാൽ മതി, ഉള്ളിലാണെങ്കിൽ കുറച്ച് കാറ്റ് കുറച്ചിട്ട് വെച്ചാൽ മതി, ഉള്ളിൽ കയറി എന്നോളും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം. അതല്ലെങ്കിൽ നമുക്ക് മടക്കിയിട്ട് ജസ്റ്റ് പാക്കാക്കിയിട്ട് കൊണ്ടുപോകാം. പാക്കാക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തിച്ചെങ്കിൽ അവിടെ നമ്മൾ എയർ ഫില്ല് ചെയ്താൽ മതി. എയർ ഫില്ല് ചെയ്യാൻ മാനുവലായിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഇലക്ട്രിക് പമ്പ് കിട്ടും. അപ്പോൾ അത് ജസ്റ്റ് അമർത്തി ഓണാക്കി കഴിഞ്ഞാൽ കാറ്റ് പെട്ടെന്ന് നിറഞ്ഞോളും. അപ്പോൾ ഇത് ഏകദേശം നമ്മളെപ്പോലുള്ളവരാണെങ്കിൽ ഒരു 4 പേരോളം ഇരുന്ന് ഈസി ആയിട്ട് പോകാമെന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. 3 പേര് അല്ലെങ്കിൽ 3 പേര് പറഞ്ഞാൽ ഏകദേശം 100 kg ഒക്കെ ഉള്ള 3 പേരെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളൊരു 70 kg ഒക്കെ ഉള്ളതാണെങ്കിൽ 4 പേർക്ക് ഇതിലിരുന്ന് പോവാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഇപ്പം ബോട്ടായിട്ട് നമ്മുടെ അടുത്തുള്ള കുളത്തിൽ ഇറക്കിയിട്ടുണ്ട്. എക്സ്പ്ലോറർ 300 പറഞ്ഞ ഈ സാധനം UAE നിന്ന് വാങ്ങിച്ചാണ്. ഏകദേശം 100 dirhams ഇത് വാങ്ങിക്കുമ്പോൾ നമ്മുടെ ബ്രദർ വാങ്ങിച്ചാണ്. അപ്പോൾ ബ്രദർ വന്നിട്ട് കുറേ വെള്ളത്തിലൊക്കെ പോയതാണ്. അതിനുശേഷം അവിടെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം നമുക്ക് എന്തായാലും ഇത് ഒരു ഉപകാരമായി. ഇനി നമുക്ക് ട്രിപ്പൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാം, ഈസി ആയിട്ട് യൂസ് ചെയ്യാം. ഇത് റാഫ്റ്റിംഗ് ആക്ച്വലി ഈ ഒരു സംഗതി ഇത് ചെയ്ത് പരിചയമുള്ള ആളുകൾക്ക് മാത്രമേ ചെയ്യാനുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തുഴഞ്ഞ് അവിടെ കിടന്ന് തിരിയുകയെന്നല്ലാതെ സംഗതി നീങ്ങില്ല. അപ്പോൾ ഇത് 2 എണ്ണം ഇട്ടിട്ട് ഇത് അതിനൊരു ഹോളുണ്ട്. ആ ഹോളിലൂടെ ഇട്ട് കഴിഞ്ഞാൽ 2 എണ്ണം ഇട്ടിട്ട് നമ്മളൊരു താളത്തിലിട്ട് ഇങ്ങനെ കറക്കി കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് പോകും. അതിന് കുറച്ച് പ്രാക്ടീസ് തന്നെ വേണം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് തള്ളി നീക്കിയിട്ട് വെള്ളത്തിൽ കിടന്നിട്ട് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി. അപ്പോൾ പിള്ളേരൊക്കെ വളരെ ആവേശത്തിൽ പുറത്ത് നിൽക്കുകയാണ്. അവർ ഇതിൽ കയറാൻ വേണ്ടിയിട്ട്. ഞാൻ ഒരുപാട് കാലത്തിന് ശേഷമാണ് വെള്ളത്തിൽ ഇറങ്ങി നീന്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം നല്ല രീതിയിൽ കിതപ്പുണ്ടാകും. നമ്മൾ വിചാരിച്ചത്ര സ്റ്റാമിന അല്ലെങ്കിൽ വിചാരിച്ചത്ര ലെങ്ത്തിലൊന്നും നമുക്ക് നീന്താൻ പറ്റില്ല. അതുകൊണ്ട് അത്യാവശ്യം കെയർഫുള്ളായിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ ലൈഫ് ജാക്കറ്റ് പിള്ളേരുടെ കയ്യിൽ 2 പേരുടെ കയ്യിലും ഉണ്ട്. അത് കാരണം പിള്ളേരെ അതിൽ കയറ്റിയിട്ട് ലൈഫ് ജാക്കറ്റ് ഇല്ലെങ്കിൽ രക്ഷയില്ല. എന്ന് വെച്ചാൽ വീണ് കഴിഞ്ഞാൽ എന്നെ കൊണ്ടൊന്നും താങ്ങാൻ പറ്റില്ല. അപ്പോൾ ലൈഫ് ജാക്കറ്റ് ഉണ്ടെങ്കിൽ അവിടെ പൊങ്ങിക്കിടന്നോളും. പിന്നെ കുട്ടികളുടെ പേടി മാത്രമേ വിഷയമുള്ളൂ. അല്ലെങ്കിൽ അവിടെ സുഖമായിട്ട് പൊങ്ങിക്കിടന്നോളും. മലർന്ന് കിടക്കുകയാണെങ്കിൽ എത്ര നേരം വേണമെങ്കിലും മലർന്ന് കിടക്കാം. കമഴ്ന്ന് കിടന്ന വെള്ളത്തിലൊക്കെ മൂക്ക് തട്ടുമ്പോഴാണ് അവർക്കൊരു പേടിയും വെപ്രാളൊക്കെ വരിക. ആ സമയത്താണ് പേടിക്കാനുള്ളത്. അതല്ലെങ്കിൽ വിഷയമൊന്നുമില്ല. അപ്പോൾ നമ്മൾ അവരൊക്കെ ആയിട്ട് രണ്ട് ലൈഫ് ജാക്കറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ 3 ആളുണ്ട്. 3-ൽ കൂടുതൽ പേരുണ്ട്. പിന്നെ കുറച്ച് പേരിനൊക്കെ വെള്ളത്തിൽ ഇറക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫാമിലി. കാരണം അവരെ ഇറക്കില്ല. ബാക്കിയുള്ളവരൊക്കെ ലൈഫ് ജാക്കറ്റ് മാറി ഇട്ട് 2 പേരിനെയും ഓരോരുത്തരൊക്കെ ആയിട്ട് ഇരുത്തി വെള്ളത്തിൽ ഇറക്കി നന്നായിട്ട് കളിച്ചു. പിള്ളേർ ഭയങ്കര ഹാപ്പിയാണ്. അവർക്ക് ഇനി നാളെ ഇതേപോലെ വരണം എന്നുള്ള രീതിയിലൊക്കെയാണ് അവരുടെ ഒരു കമൻറ്റ്. എന്തായാലും കൊറോണ ആയ കാരണം അധികം ആളുകളൊന്നും കുളമൊന്നും ഉപയോഗിക്കുന്നില്ല. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ കൊറോണനെ കുറിച്ച് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരുപാട് കാലത്തിന് വേണമെങ്കിൽ ഇനി ഒരു വർഷത്തിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ കൊറോണ ഒക്കെ എല്ലായിടത്തും നമ്മുടെ അയൽവക്കത്തൊക്കെ എത്തി. ഇനി അത് കൊറോണനെ മാറ്റി നിർത്തി നമുക്ക് നമ്മുടെ പരിപാടികളായിട്ട് ചെയ്യാം. ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഫാമിലി മൊത്തം വീട് പൂട്ടിയിട്ടാണ് ഇറങ്ങിയത്. കാരണം കുട്ടികളായിട്ട് പോകല്ലേ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എല്ലാവരെയും നോക്കാനൊന്നും പറ്റില്ല, എല്ലാവരും ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ക്യാമറയായിട്ട് വെള്ളത്തിലേക്ക് ചാടാനൊന്നും നിന്നിട്ടില്ല. വാട്ടർ പ്രൂഫ് ക്യാമറ ഒന്നുമല്ല. കാരണം
അങ്ങനെ ഇറങ്ങിയില്ല. പിന്നെ ഒന്നാമത് നമുക്കിതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ബോട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, നമ്മൾ ദൂരത്തൊക്കെ പോയി കഴിഞ്ഞാൽ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ തൊട്ടപ്പുറത്ത് ഉള്ള പിള്ളേരെ കൂടിയിട്ട് ചാടി അവരും നമ്മളോടൊപ്പം നീന്തി കളിക്കാനൊക്കെ ജോയിൻ ചെയ്ത്, അങ്ങനെ കുഴപ്പമില്ല. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. നമുക്ക് ഫ്യൂച്ചറിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോട്ടോർ ഹോമാണ്. താങ്ക് യു ഫോർ വാച്ചിങ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി വീഡിയോ ഇടാൻ നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ്. കീപ് സപ്പോർട്ടിങ്, കീപ് ഷെയറിങ്. താങ്ക് യു ഓൾ.